നമസ്കാരം. ഞാൻ ഡോക്ടർ മാലു മഹേന്ദ്രൻ. ചുമ ചിലരിൽ ഇങ്ങനെ ഒരുപാട് കാലം അത് മാറാണ്ട് നീണ്ടു നിൽക്കാറുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഒരു അലർജി മൂലം ഉണ്ടാകുന്ന ഒരു ചുമയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പനിയോ അല്ലെങ്കിൽ ജലദോഷം പോലെയൊക്കെ വന്നിട്ട് അത് മാറിക്കഴിയുമ്പോൾ ഇങ്ങനെ ചുമ ഇങ്ങനെ കുറേ കാലം നിലനിൽക്കുന്നതായിട്ട് പലരിലും കാണാറുണ്ട്. അപ്പോൾ അതൊരു ഡ്രൈ കോഫ് ആവാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ കഫത്തോട് കൂടിയുള്ള ഒരു കോഫാവാം. അപ്പോൾ അതെന്ത് തന്നെ ആയാലും അത് കുറയാനായിട്ട് കാലങ്ങളായിട്ട് നമ്മുടെയൊക്കെ വീടുകളിൽ ഉപയോഗിച്ച് വന്നിരുന്ന ചില മരുന്ന് കൂട്ടുകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മറ്റു ചില അറിവുകൾ കൂടി ഒന്ന് പങ്കുവെക്കുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ. ജസ്റ്റ് ഒന്ന് ഈ ചുമ എന്താണെന്നൊന്ന് മനസ്സിലാക്കിയിരിക്കാം. ചുമ എന്ന് പറയുന്നത് ഒരു രോഗമല്ല, അത് ശരീരത്തിൻ്റെ ഒരു പ്രവർത്തനമാണ്. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ നമ്മുടെ ഒരു റെസ്പിറേറ്ററി സിസ്റ്റത്തെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കൂടുതലായിട്ട് നമ്മൾ പൊടിയൊക്കെ ശ്വസിക്കുന്ന ഒരവസരത്തിൽ അല്ലെങ്കിൽ കഫമൊക്കെ കൂടുന്ന ഒരവസരത്തിൽ ഈ ഒരു കഫമൊക്കെ ഒന്ന് പുറത്ത് കളയാൻ വേണ്ടിയിട്ട്, ഒന്ന് എക്സ്പെൽ ചെയ്ത് പുറത്ത് കളയാൻ വേണ്ടിയിട്ട് ശരീരം സ്വീകരിക്കുന്ന ഒരു മാർഗ്ഗമാണ് ഈ ഒരു ചുമ എന്ന് പറയുന്നത്, ഒരു പ്രവർത്തനമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുമ പല രീതിയിലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചുമ ഒക്കെ കുറയ്ക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നതിനൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഒരു കഫം കൂടിയിട്ടുണ്ടാകുന്ന ചുമയാണെന്നുണ്ടെങ്കിൽ കഫവർദ്ധകങ്ങളായിട്ടുള്ള ആഹാരങ്ങളുണ്ട് ചിലതൊക്കെ. അപ്പോൾ അതൊക്കെ ആ ഒരു സമയത്ത് ഒഴിവാക്കുന്നത് നല്ലതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മരുന്ന് കഴിച്ചിട്ട് ഇതേപോലെ തന്നെ കഫം വർദ്ധിക്കുന്ന ആഹാരങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രത്യക്ഷത്തിൽ കുറവൊന്നും വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കഫവർദ്ധകങ്ങളായിട്ടുള്ള ആഹാരങ്ങളെക്കുറിച്ച് മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് പാല് കൂടുതലായിട്ട് കഴിക്കുന്നത് കഫവർദ്ധകമാണ്. അതുപോലെ തന്നെ തൈര് കഴിക്കുന്നത്, പിന്നെ ചില ഇങ്ങനെ മത്സ്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഫം കൂട്ടാനായിട്ട് പ്രവണതയുള്ളതാണ്. അതേപോലെ തന്നെ തണുത്ത ആഹാരങ്ങളൊക്കെ കഴിക്കുന്നത് ഈ ഒരു സമയത്ത് ഒഴിവാക്കുന്നത് നല്ലതാണ്. മധുരത്തിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗവും ഈ ഒരു സമയത്ത് കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് അലർജിയുടെയൊക്കെ ഭാഗമായിട്ട്, ചില സീസണൽ അലർജീസിൻ്റെയൊക്കെ ഭാഗമായിട്ടുണ്ടാകുന്ന ചുമയും കാര്യങ്ങളൊക്കെ കുറയാനും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചില ആൾക്കാർക്കൊക്കെ തണുപ്പിനോടൊക്കെ കൂടുതൽ എക്സ്പോഷർ ആവുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു മൂക്കൊലിപ്പ്, തുമ്മൽ, അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവരും അധികമായിട്ട് ഇപ്പം തണുപ്പ് കൂടുതൽ അതിൽ എക്സ്പോഷർ ആകുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അധികം തണുപ്പുള്ള ഒരു അവസ്ഥയിൽ നിൽക്കാതിരിക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു മരുന്ന് കഴിക്കാനായിട്ട്. പിന്നെ കഫസംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ള സമയത്ത്, പനി, ചുമ, ഇങ്ങനെ അലർജി, അതുപോലെ ഉണ്ടാകുന്ന മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ എണ്ണ തേച്ച് കുളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഈ ഒരു എണ്ണ തേച്ച് കുളിയൊന്ന് ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ നെറുകിലൊക്കെ ആണെങ്കിലും അധികമായിട്ട് എണ്ണ ഉപയോഗിക്കുന്നത്, എസ്പെഷ്യലി ഈ ഒരു നമുക്കിങ്ങനെ മുടി വളരാനൊക്കെ ആയിട്ടുള്ള മിക്ക എണ്ണകളിലും കുറച്ച് തണുപ്പ് കൂടുതലാണല്ലോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ എണ്ണകളൊക്കെ ഈ ഒരു സമയത്തൊന്ന് ഒഴിവാക്കേണ്ടത് നല്ലതാണ്. പ്രത്യേകിച്ച് നീണ്ടു നിൽക്കുന്ന ചുമയും കാര്യങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെ കഫമൊക്കെ ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള സമയത്തൊക്കെ ഒരിക്കലും ഇങ്ങനെയുള്ള തണുപ്പുള്ള എണ്ണകളൊക്കെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്ന് കൂട്ടുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ആദ്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് മുയൽ ചെവിയൻ്റെ ഉപയോഗമാണ്. അപ്പോൾ മുയൽ ചെവിയൻ എന്ന് പറയുന്നത് മിക്കവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും. ഉരിച്ചീവൻ എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്. നമ്മുടെ തൊണ്ടയിലുണ്ടാകുന്ന ടോൺസിലൈറ്റീസ് കുറയാനായിട്ട് പലരും ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷേ ടോൺസിലൈറ്റീസിൻ്റെ കേസിൽ മാത്രമല്ലാതെ ഒരുപാട് തൊണ്ടയിലുണ്ടാകുന്ന രോഗങ്ങൾക്ക് ശമനം വരുത്താനായിട്ട് ഈ ഒരു മുയൽ ചെവിയന് കഴിവുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനമൊക്കെ കുറച്ചുകൂടെ സുഗമമാക്കാനായിട്ടുള്ള കഴിവും ഈ ഒരു മുയൽ ചെവിയൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മുയൽ ചെവിയൻ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇല മാത്രം എടുത്തിട്ട് അത് ചതച്ച് അതിൻ്റെ നീര് 1 ടീസ്പൂണോളം എടുക്കുക. എന്നിട്ട് ആ ഒരു നീരിലേക്ക് 1/4 ടീസ്പൂൺ തേനും കൂടെ ചേർത്തിട്ട് 2 മണിക്കൂർ ഇടവിട്ട് കഴിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്. നല്ല രീതിയിൽ ചുമയുണ്ടെന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ ഇടവിട്ട് കഴിക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 3 മണിക്കൂർ ഇടവിട്ടൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആടലോടകത്തിൻ്റെ ഉപയോഗമാണ്. ആടലോടകവും മിക്കവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഈ ഒരു കഫത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനായിട്ട് വളരെ ഫലപ്രദമായിട്ടുള്ളൊരു ഔഷധമാണ് ഈ ഒരു ആടലോടകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചുമയ്ക്കുമൊക്കെ വളരെ ഫലപ്രദമാണ്. അപ്പോൾ ഈ ഒരു ആടലോടകത്തിൻ്റെ ഇലയും അതുപോലെ തന്നെ കുറച്ച് ജീരകവും, നമ്മുടെ സാധാരണ ജീരകവും എടുത്ത് കുറച്ച് സമയത്തൊന്ന് വെയിലത്ത്, നല്ല വെയിലുള്ള സമയത്ത് വെക്കുക. ഒന്ന് ഉണക്കിയെടുക്കണം നമ്മൾ ശരിക്കും. അപ്പോൾ ഉണക്കിയെടുത്തത് നന്നായിട്ട് പിന്നീട് പൊടിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ചൂർണം പോലെ കിട്ടും ഈ ഒരു ജീരകവും ആടലോടകത്തിൻ്റെ ഇലയും കൂടെ. അപ്പോൾ എന്നിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിലിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് അതിൽ നിന്നിങ്ങനെ എടുത്ത് കഴിക്കുന്നത് ഈ ഒരു ചുമ കുറയാനായിട്ട് വളരെ ഫലപ്രദമാണ്. നമുക്ക് സൂക്ഷിച്ച് വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. 1 മാസത്തോളമൊക്കെ കേടുകൂടാണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ ആടലോടകം വെച്ച് മറ്റൊരു കഷായം വെക്കുന്ന രീതി കൂടി പറയാം. അപ്പോൾ ഇതിനായിട്ട് ആവശ്യമുള്ളത് ആടലോടകത്തിൻ്റെ ഇലയോ അല്ലെങ്കിൽ അത് സമൂലമായിട്ടോ നമുക്ക് എടുക്കാം. പിന്നെ ചതച്ച കുരുമുളക്, അതുപോലെ തന്നെ കരിപ്പെട്ടി എന്ന് പറയുന്ന കാര്യം നിങ്ങൾക്ക് മിക്കവർക്കും അറിയായിരിക്കും. അപ്പോൾ ആ ഒരു കരിപ്പെട്ടിയും കുറച്ച് നമുക്കിതിലേക്ക് ആവശ്യമാണ്. അപ്പോൾ ഇവ മൂന്നും കൂടെ ഇട്ടിട്ട് ഇതേപോലെ തന്നെ 4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് 1 ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കുക. എന്നിട്ട് 1/2 ഗ്ലാസ് വീതം കാലത്തും വൈകിട്ടും കുടിക്കാവുന്നതാണ്. ഇനി ഈ ഒരു ആടലോടകം ഉപയോഗിച്ചുള്ള 2 രീതികൾ കൂടി പറയാം. അതിലൊന്നാമത്തേതെന്ന് പറയുന്നത് ആടലോടകം സമൂലം ഇടിച്ച് പിഴിഞ്ഞ് 1 ടീസ്പൂണോളം നീരെടുക്കുക, അതിലേക്ക് കുറച്ച് തേനും ചേർത്ത് കഴിക്കാവുന്നതാണ്. ഒരു 3 മണിക്കൂർ ഇടവിട്ട് ഇതുപോലെ കഴിക്കുന്നത് നല്ല രീതിയിലുള്ള ചുമയും കഫമൊക്കെ കുറയാനായിട്ട് വളരെ എഫക്റ്റീവാണ്. അതേപോലെ തന്നെ ഈ ഒരു തേനിന് പകരമായിട്ട് അല്പം ചുക്ക് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇതും എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ് ചുമ കുറയാനായിട്ട്. ഇനി കുരുമുളക് കൊണ്ടുള്ള ചില പ്രയോഗങ്ങൾ പറയാം ഈ ഒരു ചുമ കുറയാനായിട്ട്. അപ്പോൾ ഒരു 10ഓളം കുരുമുളക് എടുക്കുക, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക. ഒരുപാടൊന്നും ക്രഷ് ചെയ്യേണ്ട കാര്യമില്ല, ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ചതയ്ക്കുക. 1 പ്രാവശ്യം ചതച്ചാൽ മതിയാവും. എന്നിട്ട് അത് ഒരല്പം തേനിലിട്ട് വയ്ക്കുക, ഈ ഒരു 10 കുരുമുളകും. എന്നിട്ട് അതിൽ നിന്നൊരു 2-3 വീതം എടുത്ത് ഒരു 2-3 മണിക്കൂർ ഇടവിട്ട് ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ചുമ കുറയാനായിട്ട് നല്ലൊരു മെത്തേഡാണ്. അതുപോലെ തന്നെ ഈ ഒരു കുരുമുളക് പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്കൊരല്പം ചുക്ക് പൊടിച്ചതും കൂടെ ചേർത്ത് ഇതേപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നാവിൽ വെച്ച് ഇങ്ങനെ അലിയിച്ച് പതുക്കെ ഇറക്കുന്നതൊക്കെ ഇങ്ങനെയുള്ള ചുമയൊക്കെ കുറയാനായിട്ട് നല്ലൊരു കാര്യമാണ്. ഇനി അടുത്തൊരു മാർഗ്ഗം എന്ന് പറയുന്നത് ചുക്ക് കഷായം ഉണ്ടാക്കി യൂസ് ചെയ്യുന്ന ഒരു മാർഗ്ഗമാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ചുക്ക് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അടുത്തുള്ള അങ്ങാടിക്കടകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അല്ലെങ്കിൽ ഇഞ്ചി ഉണങ്ങിയ ഫോമിനാണ് ചുക്കെന്ന് പറയുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് ഈ ഒരു കാര്യത്തിന് ഇഞ്ചിയല്ല വേണ്ടത്, ചുക്ക് തന്നെ ആവശ്യമാണ്. അപ്പോൾ ചുക്ക് ഇതുപോലെ കഷായം വെച്ച് നന്നായിട്ട് കുറുക്കി വറ്റിച്ചെടുക്കുക, 1 ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് 1/2 ഗ്ലാസ് വീതം രാവിലെയും വൈകിട്ട് കുടിക്കുക. പക്ഷേ കുടിക്കുന്നതിന് മുമ്പായിട്ട് ഒരല്പം കൽക്കണ്ടം കൂടി അതിലേക്ക് പൊടിച്ച് ചേർത്ത് കഴിക്കുക. അതുപോലെ തന്നെ കഫസംബന്ധമായിട്ടുണ്ടാകുന്ന ചുമയൊക്കെ കുറയാനായിട്ട് ഇഞ്ചി നീര് 1 സ്പൂണോളം എടുക്കുക, അതിലേക്ക് ചുവന്നുള്ളി നീര് 1 സ്പൂൺ എടുക്കുക. പിന്നെ ഒരല്പം തേനും ചേർത്ത് കഴിക്കാവുന്നതാണ്. ഈ ഒരു മെത്തേഡ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ കുരുമുളകും ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ മുതിർന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഇതിൽ ചില കാര്യങ്ങളിലൊക്കെ തീക്ഷ്ണമായിട്ടുള്ള ഔഷധങ്ങൾ ചേർക്കുന്നുണ്ട് നമ്മൾ, കുറച്ച് എരിവൊക്കെ കൂടുതലുള്ള ഔഷധങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കിത് യോജിക്കില്ല. പിന്നെ അതുപോലെ തന്നെ ചില കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഒരു ആടലോടകത്തിൻ്റെ ഇല നീരെടുത്ത് അതിൽ കുറച്ച് തേൻ ചേർത്ത് കൊടുക്കുക എന്നുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 5 വയസ്സിന് മേലുള്ള കുട്ടികൾക്ക് ഈ ഒരു കഫം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ചുമ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പം ഇതിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള കുറച്ച് ഹോം റെമഡീസൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പലർക്കും ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രയോജനപ്രദമായിരിക്കും. അവർക്കൂടി ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി.